Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare Hare ಹೊರಗಡೆ ಟಿವಿ ನೋಡು ಕೃಷ್ಣ ಹರಿ ಕೃಷ್ಣ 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 ಹರಿ ಹರಿ ಹರೇ ರಾಮ ರಾಮ ಹರೇ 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 ಕೃಷ್ಣ ಹರೇ ರಾಮ ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ರಾಮ ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ರಾಮ ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ರಾಮ ಹರೇ ಹರೇ Hare ಕೃಷ್ಣ Krishna ಹರೇ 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 ರಾಮ Hare ರಾಮ ಹರೇ Hare ಹರೇ Rama Rama Hare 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 Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare Hare ಗಂಡ ತೊಳೆಡ ಅಜ್ಜಿ ತೊಳೆದು ಕೊಡುದಿಲ್ಲ ಮತ್ತೆ ಬಾ Rama Hare ಮಾಡಿಕೊಡುದಿಲ್ಲ Hare ನಿನ್ನ ಮುಕ್ಲೇದೇನು Krishna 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 Hare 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 Krishna Krishna ರಾಮ ಹರೇ ಹರೇ Hare Rama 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 Hare ಹರೇ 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 Krishna ಹರೇ ಹರೇ Krishna Hare Hare ಹರೇ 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 ರಾಮ ಹರೇ ಹರೇ Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama ಬೋರಪ್ಪಗ ಬಂದದ ಅದು ನೋಡ್ರಿ ಸಾಕಾತ ಟಿವಿ ದಿನ ಈಗ ಅಜ್ಜಿ ಅಲ್ಲಿ ಇದ್ದೆ ಬೋರ್ ಆಗಡ ಆಗ Hare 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 Rama Rama Krishna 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 Hare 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 Rama Hare Rama Krishna. Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimate Bhaktivedanta Swamiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ എക്സ്പോർട്ട് മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ 9ാമത്തെ അധ്യായം 19 ശ്ലോകം വരെ നമ്മൾ എടുത്തു. 20ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത് അല്ലെ? ഭക്തിയെ കുറിച്ച്, അനന്യ ഭക്തിയെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ പറയുന്നത് ഇതിലെന്താ നമുക്ക് മെയിൻ ആയിട്ട് പറഞ്ഞത് എന്തിനെ കുറിച്ച് തന്നെയാണ്? ഭക്തിയെ കുറിച്ച് തന്നെ അല്ലെ?
അതെ കൃഷ്ണാവബോധത്തെ കുറിച്ച് ഭക്തിയെ കുറിച്ച് കൃഷ്ണാവബോധത്തില് ഭക്തി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകത്തില് 20 തൊട്ടല്ല എടുക്കേണ്ടത്? ആ മാതാജി 20-ാമത്തെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈവിദ്യമാം സോമപാപ യജ്ഞേരിഷ്ട സ്വർഗതി പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. ഇപ്പൊ സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവര്, സോമപാനം ചെയ്യുന്നവര്, അവരൊക്കെ ആരെ തന്നെയാണ് ആരാധിക്കുന്നത്, ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ സ്വർഗീയ സുഖങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി, അതായത് ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ, ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിട്ടോ ശരിക്കും അവര് ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അങ്ങനെ അവർക്ക് അതിന്റെ സുഖം അനുഭവിക്കാൻ എവിടെ പോകേണ്ടി വരും? സ്വർഗത്തില്, ഇന്ദ്രലോകത്തില് ജനിച്ച സുഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ, സാമ, ഋജുഃ, വേദങ്ങളെ കുറിക്കുന്നു. മാതാജി ത്രൈവിദ്യ പറഞ്ഞ കേട്ടില്ല. ത്രൈവിദ്യ 3 വേദങ്ങളെ, സാമവേദം, യജുർവേദം, ഋഗ്വേദം. ത്രൈവിദ്യ. മാതാജി കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ മാതാജി? മാതാജി ഹരേ കൃഷ്ണ. ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ, സാമ, ഋജുഃ, യജുസ്, ഋക് വേദങ്ങളെ കുറിക്കുന്നതാണ് എന്ത്? ത്രൈവിദ്യ എന്ന വാക്ക്. ഈ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെ നമ്മൾ എന്ത് പറയും? ത്രിവേദി എന്ന് പറയും. അപ്പൊ യഥാർത്ഥ ത്രിവേദികള് ഭഗവാന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് യഥാർത്ഥ ത്രിവേദികള്. യഥാർത്ഥ ത്രിവേദികള് ഭഗവാന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് എന്ത് ചെയ്യും? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടു പോകുന്നവരാണ് ആര്? ത്രിവേദികൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള ത്രിവേദികൾ എന്ന് പറയുന്നത്, അതായത് 3 വേദങ്ങളും മനസ്സിലാക്കിയവര്, ഭഗവാന്റെ പ്രീതിക്കായിട്ട് ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോകുന്നവരായിരിക്കും അവര്. തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ എല്ലാം ഫലം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? സ്വർഗലോകത്തിലേക്ക് പോകും. അവിടെ നമ്മൾ ചെയ്ത ആ പുണ്യത്തിന്റെ ഫലങ്ങൾ മുഴുവൻ അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി. നമ്മൾ ആ പുണ്യങ്ങൾ മുഴുവൻ തീരുമ്പോ നമ്മൾ എവിടേക്ക് തിരിച്ചു വരണം? വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന, വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞ ഈ പ്രമാണങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സുഖാനുഭോഗികൾക്ക് ഈ ജന്മമൃത്യു പരമ്പര ഇല്ലാതെ വേറൊന്നും കിട്ടാനില്ല. കാരണം ആ പുണ്യം കഴിഞ്ഞാല് വീണ്ടും അവിടേക്ക് വരണം, ഈ ഭൂമിയിലേക്ക് അവര് വരേണ്ടതായിട്ട് വരും. മാതാജി, ഈ സ്വർഗത്തിലുള്ള സുഖം എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖം തന്നെയാണോ? സ്വർഗത്തിൽ വെച്ചാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മള് ഭൗതികമായ അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്വർഗലോകത്തിൽ പോകുന്നത്. അവിടെ നമുക്ക് എങ്ങനെയാണ്? നമ്മള് സൗഭാഗ്യങ്ങൾ, എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊണ്ട് നമ്മൾ അവിടെ ജീവിക്കും. നമ്മൾ അവിടെ ചെന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനം ചെയ്യണം. ശരിക്കും സ്വർഗലോകത്തും അത് തന്നെയാണല്ലോ നടക്കുന്നത്. സ്വർഗീയ സുഖങ്ങൾ ഇപ്പൊ അനുഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പ്രഭു എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ സ്വർഗലോകത്ത് പോകുമ്പോ അതീന്ദ്രിയ കാറ്റഗറിയിൽ പെടുന്നവരായിരിക്കുന്ന ഇല്ല വിചാരിച്ചത്. ഇല്ല, അത് ഇന്ദ്രിയത്തിൽ പെടില്ല. ഇല്ല, അത് ഭൗതിക ലോകത്തിനപ്പുറല്ല അതീന്ദ്രിയം. ഓ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർണ്ണജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് അനുഭവം. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. താണും പൊങ്ങിക്കൊണ്ട് ഈ ചക്രത്തിൽ തുടർന്നു പോരും. അപ്പൊ ഈ പൂർണ്ണജ്ഞാനം നേടാത്തവരും എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ള കൃഷ്ണനെ അറിയാത്തവർക്കുമാണ് എന്ത് സംഭവിക്കുന്നത്, ഇങ്ങനെ പരാജയം സംഭവിക്കുന്നത്. അവരെന്ത് ചെയ്യും? അവര് ഈ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ട് സ്വർഗത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അനുഭവിച്ചതിന് ശേഷം വീണ്ടും ഉപരിലോകത്തിൽ നിന്ന് വീണ്ടും എവിടേക്ക് വരണം? ഈ ഭൂലോകത്തിലേക്ക് വരണം. അങ്ങനെ താണും പൊങ്ങിയും അവരിങ്ങനെ ആ ചക്രത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്ന് പറയുന്നത്. അനന്യചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമഹ്യം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞു ഈ അധ്യായത്തിൽ അനന്യ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ മാത്രം ധ്യാനിക്കുക, ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കുക, ഭഗവാൻ മാത്രമാണ് നമ്മുടെ ആശ്രയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാൻ ആരാണ് ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അതായത് നമുക്ക് എങ്ങനെ വേണ്ടത്? അനന്യ ഭക്തി, ഭഗവാനെ മാത്രം ആശ്രയിക്കുക. അതാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞില്ലേ, മാമേക ശരണം പ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കുക. അതെന്താണ് ഇത് പറഞ്ഞത്? ആ ഭക്തിയോടുകൂടി അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. ക്ഷേമം എന്നതിനെ ഭഗവാന്റെ കരുണാമയമായ രക്ഷയിൽ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർവമായ ബദ്ധ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ക്ഷേമം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ കരുണാമയമായ രക്ഷ, ഭഗവാന്റെ രക്ഷ നമുക്ക് കിട്ടുക. അപ്പൊ യോഗത്താൽ നമുക്ക് എന്ത് സാധിക്കും? ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ കണക്ട് ചെയ്തുകൊണ്ട് കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ എന്ത് ചെയ്യും? ആ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ആ ക്ലേശപൂർണമായ ബദ്ധ ജീവിതത്തിലേക്ക് വീണ്ടും വഴി വീഴാതിരിക്കാനായിട്ട്, വീണ്ടും അതിലേക്ക് വഴുതി വീഴാതെ ആരെ രക്ഷിക്കുകയും ചെയ്യും? ആ ഭക്തനെ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്യും. നമ്മള് ഭഗവാനെ മാത്രം ആശ്രയിച്ച് കൃഷ്ണാവബോധത്തിൽ നിൽക്കുകയാണ് നമ്മള്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ആ ക്ലേശപൂർവമായിട്ടുള്ള ബദ്ധമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും മാറാനും അതിലേക്ക് വഴുതി വീഴാതെ നമ്മളെ രക്ഷിക്കുകയും ആര് ചെയ്യും? ഭഗവാൻ ചെയ്യും. യേ പന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നതും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര്, അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും അവരെ ഉപാസിക്കുന്നവരും ശരിക്കും ആരെ തന്നെയാണ് ആരാധിക്കുന്നത് ഉപാസിക്കുന്നതും? ഭഗവാനെ തന്നെയാണ്. കാരണം ഭഗവാന്റെ അംശമാണ് ഈ പറഞ്ഞ എല്ലാ ദേവി ദേവന്മാരും എല്ലാം തന്നെ. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് എന്തല്ല? വിധിപ്രകാരമല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു വൃക്ഷത്തിന്റെ വേരുമേൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഭഗവാൻ ആരാധിക്കുന്നതിനുണ്ട് ഭഗവാന്റെ അംശങ്ങൾ ആരാധിച്ചുകൊണ്ട് എന്തില്ല? പ്രയോജനമില്ല. അത് വിധിപ്രകാരമല്ല എന്നാണ് ഇവിടെ പറയണത്. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാര്. അപ്പോ ഈ ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ അധികാരത്തിന്റെ കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ നമ്മൾ അനുസരിക്കേണ്ടത് ആരെയാണ്? ആ ഭരണകൂടത്തിന്റെ നിയമങ്ങളാണ് അനുസരിക്കേണ്ടത്, അല്ലാതെ ഉദ്യോഗസ്ഥന്മാരുടെ നിയമങ്ങളല്ല അനുസരിക്കേണ്ടത്. ഉദ്യോഗസ്ഥരും നിയന്ത്രിതരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി വർത്തിക്കുന്നവരാണ്. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായ ഇവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതമല്ല താനും. ഇതിനെയാണ് അവിധിപൂർവകം എന്ന് പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ദേവാരാധന ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ നമ്മള് ആരാധിക്കേണ്ടത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്. മറ്റുള്ളവരാരാണ്? ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ആര്? മറ്റുള്ള ദേവി ദേവതമാരല്ല. അപ്പൊ നമ്മൾ ആരാധിക്കേണ്ടത്, നമ്മൾ അനുസരിക്കേണ്ടത് ഭഗവാനെയാണ്. അല്ലാത്തത് എന്താ പറയണത്? അവിധിപൂർവകം എന്നാണ് പറയുന്നത്, വിധിപ്രകാരമല്ല എന്നാണ് അവിടെ പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാമി ജാനന്തി തത്വേന ദശ്യവന്തി തേ. സർവയജ്ഞങ്ങളുടെയും
ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും നാഥനും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ഈ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്താണ് സംഭവിക്കുന്നത്? വീഴ്ചയായിരിക്കും ഫലമായിട്ട് പറഞ്ഞത്. കാരണം ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അവിടെ വീഴ്ചയാണ് സംഭവിക്കുന്നത്. യാന്തി ദേവാവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവൃതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമായിരിക്കും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നവർ അവത്തിപൂർവകമാണ്, അവര് മൂഢന്മാരാണെന്ന് പറയാൻ കാരണം ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും, പിതൃപൂജ ചെയ്യുന്നവരുടെ അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും, ഇപ്പൊ ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരുടെ ലോകത്ത് പോയി ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാരാണ് എവിടെ ജനിക്കുന്നത്? ഭഗവാനോടൊപ്പം ജീവിക്കുന്നത്. ജനിക്കല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എന്ത്? ഇവര് ഭഗവാനെ ആരാധിക്കാത്തവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. കാരണം മറ്റുള്ള ലോകങ്ങളിലൊക്കെ പോയിട്ട് വീണ്ടും ജന്മം എടുക്കും നമ്മള്. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാലോ ജീവിക്കുകയും ചെയ്യും. അപ്പൊ ഭൗതിക ലോകത്തിലാണ് എന്ത് വരുന്നത്? ഈ പറഞ്ഞ എല്ലാവരും വരുന്നത്. അതുകൊണ്ടാണ് അവർ മൂഢന്മാരെന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിന് പുറത്താണ് ആരുടെ ലോകം? ഭഗവാന്റെ ലോകം. ഇനി ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ചാണ് നമുക്ക് പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ എന്താകട്ടെ ഞാനത് സ്വീകരിക്കും. തോയം എന്ന് വെച്ചാൽ ജലം. എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കും. പക്ഷെ എങ്ങനെയായിരിക്കണം സമർപ്പിക്കേണ്ടത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം ഭഗവാൻ അത് സമർപ്പിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭക്തി എന്ന് രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് എന്ത്? ഭഗവാനെ സമീപിക്കാനുള്ള മാർഗമെന്ന്. മാർഗം എന്തെന്നാൽ സത്യത്തെ ഊന്നി പറയുകയാണ് ഇവിടെ. ഈ ശ്ലോകത്തിൽ രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം. അപ്പൊ ആ ഭക്തി എന്ന് എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ എന്ന സത്യത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഭക്തിപൂർവകമായിട്ടുള്ള സേവനം മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരേ ഒരു വഴി. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കണം? ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കണം. നമ്മൾ ഇന്നലെ പറഞ്ഞത് ഒരു പ്രവർത്തനം നമുക്ക് അവിടെ അത്യാവശ്യമാണ്. അപ്പൊ ഭക്തി മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് ഇവിടെ പറയാണ്. അപ്പൊ നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? യത് കരോഷി യദശ്നാസി യജ് ഹോഷീത ദാസിയത് യത് പസ്യ കൗന്ദേയ തക്കുരേഷ്വാമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യണമെങ്കിലും, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുക, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, അതെല്ലാം എന്ത് ചെയ്യണം? എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഏതൊരു സമയത്തും നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതത്തില് ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു സമയം പോലും നമ്മളിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയുന്നത്? എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്തും എന്ത് ചെയ്യണം? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നത്. കാരണം അത് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ കടമയാണ്. മനുഷ്യനായിട്ട് ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കടമയാണ് എന്ത്? എപ്പോഴും ഭഗവാനെ സ്മരിക്കാന്നുള്ളതും ഭഗവാന് വേണ്ടി സേവനം ചെയ്യാന്നുള്ളതും മനുഷ്യ ജന്മത്തിന്റെ ഒരു കടമയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ എന്തായിരിക്കും മാറ്റണം? അതിനനുസരിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കുക വേണം. ശുഭാശുഭാഫലൈരേവ മോക്ഷ്യസേ കർമ്മബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് മുക്തനായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ അങ്ങനെ നിനക്ക് എന്ത് സാധിക്കും? കർമ്മബന്ധനങ്ങളിൽ നിന്ന്, അതിന്റെ ഗുണദോഷങ്ങളിൽ നിന്നെല്ലാം നിനക്ക് മോചിതനാകാനായിട്ട് സാധിക്കുകയും ചെയ്യും. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് നിനക്ക് എന്ത് സാധിക്കാം? മനസ്സുറപ്പിച്ച് വിമുക്തനായിക്കൊണ്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മള് ആ കർമ്മം ചെയ്യുന്നു, ഫലങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നമുക്ക് അതിന്റെ ഗുണദോഷങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എങ്ങനെയാണെങ്കിൽ എപ്പോഴും ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ, എന്ത് ചെയ്യുമ്പോഴും എന്ത് നിവേദിക്കുമ്പോഴും എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ. അപ്പൊ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ് ആര്? യുക്തൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കുന്ന വ്യക്തി.
രൂപഗോസ്വാമി പറയുന്നത് എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യാതിരിക്കാൻ പറ്റില്ല? കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അത് നിർത്തിവെക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങൾ എത്രയും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മം ചെയ്യണം, അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുക. അതിനെയാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. കർമ്മം ചെയ്യുക, ഫലം ഭഗവാന് സമർപ്പിക്കുക. ഇനി ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞിരുന്നത്? സമ്മോഹം സർവഭൂതേഷു നമേ തേക്ഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേതേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാറ്റിനോടും എങ്ങനെയാണുള്ളത്? എനിക്ക് സമഭാവനയാണുള്ളത് എനിക്ക്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാളുടെ സുഹൃത്തായിരിക്കും ഞാൻ, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ എല്ലാവരുടെ ഒരേപോലെയാണ് കാണുന്നത്. പക്ഷെ എന്നാൽ പോലും ഭഗവാനെ ആരാധിക്കുന്ന, ഭക്തി പുരസ്സരം ഭഗവാനെ ആരാധിക്കുന്നവരോട് ചെറിയൊരു മമത ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ അവര് ഭഗവാന്റെ ഹൃദയത്തിൽ, ഭഗവാനിൽ വസിക്കുന്നു, ഭഗവാൻ അവരിലും വസിക്കുന്നു എന്നാണ് പറയുന്നത്. അവര് എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അവരുടെ സുഹൃത്തായിരിക്കും. അപ്പൊ ഭക്തന്മാരോട് ചെറിയൊരു മമത ആർക്കുണ്ട്? അവിടെ ഭഗവാൻ ഉണ്ടെന്ന് പറയാം. കൃഷ്ണന് ഏവരിലും സമഭാവനയാണുള്ളതെങ്കിൽ ആരോടും അദ്ദേഹത്തിന് പ്രത്യേകം മമതയില്ലെങ്കിൽ തന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹം ഇതിന് സവിശേഷ താല്പര്യം കാട്ടുന്നത് പക്ഷാപാതമല്ല, സ്വാഭാവികമാണ്. കാരണം ഒരു വ്യക്തി നമുക്ക് പറഞ്ഞെന്താണ്? അപ്പൊ ഭഗവാൻ ഈ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ളതാണ്. കാരണം എത്ര ധർമ്മിഷ്ഠനായാലും ശരി, സ്വന്തം മക്കളോട് എല്ലാവർക്കും എന്തുണ്ടാവും? ഒരു ചെറിയ താല്പര്യം കൂടുതൽ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ എന്ത്? ഭഗവാന്റെ ഭക്തന്മാരോടത്ത് ഭഗവാൻ എന്തുണ്ടാവും? ചെറിയൊരു മമത ഭഗവാനും പ്രദർശിപ്പിക്കാറുണ്ട്. അപിചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവസ്യ മന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ അത്യന്തം ഹീനമായിട്ടുള്ള ഒരു ദുഷ്പ്രവൃത്തി ചെയ്താൽ പോലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ആ വ്യക്തിയെ നമ്മൾ എങ്ങനെ കരുതണം? അതിന്റെ സാധുവായിട്ട് തന്നെയാണ് കരുതേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. ഒരു ഹീനമായ പ്രവൃത്തി ചെയ്താൽ പോലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ അദ്ദേഹവും ആരാണ്? ഒരു സാധുവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഭക്തിപൂർവ്വം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹൃദയകൃത്യങ്ങൾ ചെയ്താൽ പോലും എങ്ങനെയാണ് പറയുന്നത്? ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. ഒരു ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ എന്തെങ്കിലും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തൻ ചില ഹീനകൃത്യങ്ങൾ ചെയ്താൽ പോലും എന്താണ്? ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ. കാരണം ചന്ദ്രന്റെ പ്രസരണത്തിന് അത് തടസ്സമാകില്ല. അങ്ങനെ എന്താ പറയുക, ജനോചിതമായിട്ടുള്ള മാർഗത്തിൽ നിന്ന് തെറ്റിയാൽ പോലും ആ ഭക്തൻ ഒരിക്കലും എന്തറില്ല? നിന്ദാർഹനല്ല. അപ്പൊ അങ്ങനെ ചെറിയതായിട്ട് അതിലൊരു തെറ്റ് സംഭവിച്ചാൽ പോലും ഒരിക്കലും ആ ഭക്തൻ നിന്ദാർഹനല്ല. ആ ഭക്തൻ ആര് തിരുത്തും? ഭഗവാൻ തിരുത്തും. അപ്പൊ ഒരു ചന്ദ്രനിൽ കാണുന്ന ഒരു കളങ്കം പോലെ മാത്രമേ അതിനെ കരുതേണ്ടതായിട്ട് ഉള്ളൂ. അപ്പൊ ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ മാത്രമേ അതിനെ കരുതേണ്ടതായിട്ട് ഉള്ളൂ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വചാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തില് പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയായ പോലും ആ വ്യക്തിക്ക് എന്താണ്? ആ വ്യക്തിക്ക് നാശം ഒരിക്കലും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഭഗവാനോട് പറയുന്നത്. ഇപ്പൊ ചെറിയതായിട്ട് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും ആ വ്യക്തിക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നോട് പറയാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുനനോട് പറയാണ്. ഉറച്ചിപ്പിച്ച് പ്രഖ്യാപിക്കൂ. കാരണം അവരുടെ ഇപ്പൊ എന്തെങ്കിലും നമ്മൾ പറഞ്ഞല്ലേ, എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ പോലും ഉത്കൃഷ്ട നിലയിൽ നിന്ന് പതനം സംഭവിച്ചു പോയാൽ വീണ്ടും വിശുദ്ധി നേടുന്നതിന് ചില പ്രായശ്ചിത്ത ക്രിയകൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് എന്തിന്റെ ആവശ്യമില്ല? അത്തരത്തിലുള്ള അനുഷ്ഠാനത്തിന്റെ ആവശ്യമില്ല. അത്തരം അനുഷ്ഠാനങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യമില്ല. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് തന്നെ ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുന്നതാണ്. അപ്പൊ നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളൊരു ശുദ്ധീകരണ പ്രക്രിയ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല.
മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേപി പാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രോസ്തേപി യാതി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമുകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവരാരായാലും, അത് അധമുകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും അവർക്കൊക്കെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് മനുഷ്യർക്കിടയിലെ അധമ ഉത്തമ ഭേദം അതൊന്നും എവിടെ ഇല്ല? ഭഗവത് സേവനത്തിനില്ല. ഭഗവത് സേവനം ചെയ്യാനായിട്ട് ഒരു പരമഭക്തൻ എന്നുള്ള മാർഗനിർദ്ദേശം മാത്രം കിട്ടിയാൽ മതി. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ ശുദ്ധ ഭക്തന്മാരുടെ ഒരു കാരുണ്യം മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. അതിന് മനുഷ്യർക്ക് അധമ മനുഷ്യനെന്നോ ഉത്തമ മനുഷ്യനെന്നോ ഭേദം ഒന്നും എന്തിലില്ല? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനില്ല. എല്ലാവർക്കും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. സ്ത്രീകളായാലും ശൂദ്രന്മാരായാലും, പിന്നെ ആരാണ് പറഞ്ഞത്? സ്ത്രീകള്, ശൂദ്രന്മാര്, കച്ചവടക്കാര് ആരായാലും ശരി എല്ലാവർക്കും എന്ത് സാധിക്കും? സേവനം ചെയ്യാനായിട്ട് സാധിക്കും. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയോസ്തഥാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായി ലോകത്തിൽ പിറന്ന അവർ എന്റെ പ്രേമഭക്തി നിരതമായ സേവന നിരതരാകുന്നു. അപ്പൊ നമുക്ക് ആരെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിക്കുന്നത്, ഇപ്പൊ പറഞ്ഞ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും എല്ലാവർക്കും എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക്, കച്ചവടക്കാർക്ക് എല്ലാവർക്കും പരമപദം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ പിന്നെ പുണ്യാത്മാക്കളുടെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ ബ്രാഹ്മണരായിക്കോട്ടെ രാജർഷികളായിക്കോട്ടെ അവർക്കൊക്കെ എന്താണ്? ഭഗവാനെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കും. മന്മനാ ഭവ മത്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നെ തന്നെ നിപുണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. അപ്പൊ എന്ത് വേണം? എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആസുര സ്വഭാവികളായ ചിലരുണ്ട്. അവരും എപ്പോഴും എന്ത് ചെയ്യും? കൃഷ്ണനെ പറ്റി ചിന്തിക്കും. അതിന് ഉദാഹരണം നമുക്ക് ആരെ പറയാം? കംസൻ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് സ്മരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എങ്ങനെയാണ്? വൈരിയായിട്ടാണ്, ശത്രുവായിട്ടാണ് ഭഗവാനെ സ്മരിച്ചിരുന്നത്. എപ്പോഴാണോ തന്നെ കൃഷ്ണൻ കൊല്ലാൻ വരുന്നതെന്ന് മാത്രമാണ് ആര് ചിന്തിച്ചിരുന്നത്? കംസൻ ചിന്തിച്ചിരുന്നത്. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമ ഭക്തി പുരസ്സരമായിരിക്കണം ഭഗവാനെ സ്മരിക്കേണ്ടത്. അപ്പൊ ഭക്തി പുരസ്സരമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ സ്മരിക്കേണ്ടത്. അതായത് നമ്മൾ പറഞ്ഞല്ലേ, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ സ്മരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ കംസന്റെ പോലെ ഒരു വൈരിയായിട്ടല്ല നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത്. എപ്പോഴും ഭഗവാനെ നമ്മൾ ഓർക്കണം. അതെങ്ങനെയായിരിക്കണം ഓർക്കേണ്ടത്? ഭഗവാന്റെ ഭക്തനായിട്ട്, അതായത് ഒരു അഭിലാഷങ്ങളും ഇല്ലാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കണം എന്നുള്ളൊരു ആഗ്രഹം അല്ലാതെ വേറെ ഒരു അഭിലാഷങ്ങളും നമുക്കില്ല. ഭഗവാനെ സേവനം ചെയ്യണം എന്ന് മാത്രമല്ലാതെ. അങ്ങനെയായിരിക്കണം നമ്മൾ ആരാധിക്കേണ്ടത്? ഭഗവാനെ ആരാധിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വചകൽപ കൃപാ സിദ്ധോഭ്യ വചപതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായി ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. തായ് വിദ്യ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രാജഭക്തി യോഗം എന്താണ്? ത്രൈവിദ്യ. ഒന്ന് നോക്കിയിട്ടില്ലേ ക്വസ്റ്റ്യൻ? ഇതില് നോക്കിയാലോ? 3 എണ്ണം. ത്രൈവിദ്യ. വാക്ക് സാമ യജുസ് ഋക്ക് വേദങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ത്രൈവിദ്യ. 3 വേദങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ത്രൈവിദ്യ. ത്രിവേദി ആരാണ്? 3 വേദം.
ഉള്ള വ്യക്തിയാണ് ത്രിവേദി. അവിധിപൂർവകം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? മറ്റു ദേവന്മാരെ ആരാധിക്കാതെ വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ അത് വിധിപ്രകാരമല്ല. ഇതിനെ അവിധിപൂർവകം എന്ന് പറയല്ലേ. മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ അതെങ്ങനെയല്ല, വിധിപ്രകാരം അല്ലാത്തത് കൊണ്ട് അതിന് അവിധിപൂർവകം എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ ചിട്ടപ്പെടുത്തണം എന്നാണ് പറയുന്നത്? മറക്കാതെ. അതായത് ഏത് സന്ദർഭത്തിലും നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കേണ്ട രീതിയിലായിരിക്കണം നമ്മളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. യുക്തവൈരാഗ്യം എന്താണ്? കർമ്മം ചെയ്യുക, ഫലം ഭഗവാന് സമർപ്പിക്കണം. ഇതിനെ യുക്തവൈരാഗ്യം. കർമ്മ ഫലം അത്രയും ഭഗവാന് സമർപ്പിക്കല്ലേ. കർമ്മം ചെയ്യുന്നു, ഫലം ഭഗവാന് സമർപ്പിക്കുന്നതാണ് യുക്തവൈരാഗ്യം. കംസൻ ഭഗവാനെ സ്മരിച്ചത് എങ്ങനെയാണ്? വൈരിയായിട്ട്